ഹലോ വാട്സ്ആപ്പ് മൈ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഇൻഫോർമേറ്റീവ് കണ്ടന്റ് ആണ്. സർവോപരി ഒരു DIY പ്ലസ് ഒരു അടിച്ചുപോയി ഗൈസ് എക്സ്പീരിയൻസ് വീഡിയോ കൂടിയാണ്. സാധാരണയായിട്ട് നമ്മുടെ വീട്ടിലെ റെഫ്രിജറേറ്റർ, അതായത് നമ്മുടെ ഫ്രിഡ്ജ് കാണിക്കാറുള്ള ഒരു കംപ്ലൈന്റ് ആണ്. രാവിലെ എണീറ്റ് തുറന്നു നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ കൂളിംഗ് വരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കംപ്രസറിലേക്കുള്ള കണക്ഷൻ ചിലപ്പോൾ കിട്ടാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കംപ്രസർ ഫെയിൽ ആവുന്നതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും സംഭവിക്കാറുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഓവർലോഡും റിലേയും വർക്ക് ചെയ്യാതെ വന്നാൽ കംപ്രസറിലേക്ക് ലൈൻ കിട്ടാറില്ല. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മുടെ ഫ്രിഡ്ജ് വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ ഇത് മോസ്റ്റായിട്ട്, അതായത് എപ്പോഴും സംഭവിക്കുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. പക്ഷെ നമ്മളൊരു ടെക്നീഷ്യനെ വിളിച്ചിട്ടൊക്കെ ആയിരിക്കും ഇത് ക്ലാരിഫൈ ചെയ്യാനൊക്കെ നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് നിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജ് റിപ്പയർ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഞാൻ ഇപ്പോൾ കാട്ടിത്തരാം നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. അത് നമുക്ക് റീപ്ലേസ് ചെയ്താൽ തന്നെ നമ്മുടെ ആ ഒരു ഫ്രിഡ്ജിൻ്റെ കംപ്ലൈൻറ്റ് ഒരു 90% മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ എണീറ്റ് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് തണുത്ത വെള്ളം എടുത്ത് കുടിക്കാനായിട്ട് വന്നപ്പോഴത്തേക്കാണ് ഫ്രിഡ്ജ് വർക്ക് ചെയ്യാത്ത കാര്യം ഞാൻ ശ്രദ്ധിക്കുന്നത്. കോഡ് വയറൊക്കെ ഓഫ് ചെയ്ത് വീണ്ടും ഊരി കുത്തിയൊക്കെ നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല. അകത്തെ ലൈറ്റ് മാത്രമേ കത്തുന്നുള്ളൂ, കൂളിംഗ് വരുന്നില്ല. അങ്ങനെ ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് കംപ്രസറിലേക്കുള്ള ഓവർലോഡും റിലേയും മാറ്റി കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ കംപ്ലൈൻറ്റ് പരിഹരിക്കാമെന്നതിനെ കുറിച്ചിട്ട് ഞാൻ കണ്ടു. ഗൈസ്, അങ്ങനെ നമ്മുടെ എൻ്റെ വീട്ടിലെ ഫ്രിഡ്ജ് ഗോദ്രേജ് എഡ്ജ് പ്രോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഗോദ്രേജിൻ്റെ ഓവർലോഡും റിലേയും അടങ്ങുന്ന ഒരു ബോക്സ് ആണ്. ഇതിന് ഏകദേശം 180 രൂപയാണ്. ഓൺലൈനിൽ ഞാൻ നോക്കിയപ്പോഴത്തേക്കിന് 330 രൂപയൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ MRP 330 രൂപയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇവിടെ 330 കാണാൻ പറ്റത്തില്ല, പക്ഷേ 330 കൊടുത്തിരിക്കുന്നത്. 180 രൂപയ്ക്കാണ് അവരെനിക്ക് ഈ സാധനം തന്നത്. അപ്പോൾ ഓൺലൈനിൽ മേടിക്കുന്ന നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പിലൊക്കെ ഒരുപക്ഷെ ഈ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ഏതാണെന്നുള്ളത്, നിങ്ങളുടെ ബ്രാൻഡ് ഏതാണോ അതിൻ്റെ തന്നെ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിത് മാറ്റി നോക്കാം. ഇത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഓവർഫ്ലോ ട്രേ ഞാൻ എടുത്ത് മാറ്റിയായിരുന്നു. ഇത് ഈ ഭാഗത്താണ്, അതായത് കംപ്രസറിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കാണ് നമുക്ക് മാറ്റേണ്ട ആ ഒരു ഓവർലോഡും റിലേ ഇരിക്കുന്നത്. അതിനൊരു കവറിങ് കാണും, ഒരു ചെറിയൊരു കമ്പി കഷ്ണം കവറിങ് കാണും. അപ്പോൾ അതാദ്യം നമുക്ക് അഴിച്ച് മാറ്റണം. ആദ്യമായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു ഓവർലോഡറിലെ കോമ്പിനേഷൻ ഒരു ഒറ്റ മൊഡ്യൂളായിട്ടായിരിക്കും നമുക്ക് കിട്ടുക. പിന്നെ ഇതാണ് നമ്മുടെ കംപ്രസറിലേക്കുള്ള ഒരു 3 കണക്ഷൻസ്. ഇതിൽ മുകളിലെ കണക്ഷൻ ഓവർലോഡിനും താഴത്തെ 2 കണക്ഷൻസും റിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ ആദ്യം ഈ ഫസ്റ്റ് നമ്മുടെ ആദ്യത്തെ ആ ഒരു ഒറ്റ മൊഡ്യൂളിൽ നിന്ന് ഈ കണക്ഷൻസ് വരുന്നതിന് മുമ്പ് തന്നെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്കണം. രണ്ടാമത്തെ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്ന മൊഡ്യൂൾ നമുക്ക് 2 പാർട്സ് ആയിട്ടായിരിക്കും കിട്ടുക. അതായത് ഓവർലോഡിന് ഒരു ഇൻഡിവിജ്വൽ പീസും റിലേക്ക് വേറൊരു ഇൻഡിവിജ്വൽ പീസും. പക്ഷേ നിങ്ങളിത് കംപ്രസറിലേക്ക് കണക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് സ്ലോട്ടുകൾ നിൽക്കുന്നത്, അതായത് നിങ്ങൾക്ക് വയറുകൾ കണക്ട് ചെയ്യേണ്ട സ്ലോട്ടുകൾ നിൽക്കുന്നത് പഴയ മൊഡ്യൂൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ആയിരിക്കും. പിന്നെ ചെറിയൊരു വ്യത്യാസമുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് റിലേയുടെ ഒരു കാല്, അതായത് മുകളിലുള്ള ഒരു കാല് താഴത്തേക്ക് മാറ്റിയിട്ടുണ്ടാവും. അതായത് ചെറിയൊരു കാല്, അതായത് നീളം കുറവുള്ളൊരു സ്ലോട്ടായിരിക്കും ആ കാലിലുണ്ടാവുക. അപ്പോൾ ഏറ്റവും വലിയ, അതായത് വീതിയുള്ള സ്ലോട്ട് നിങ്ങൾ ന്യൂട്രലായിട്ടും ബാക്കി 2 മുകളിലുള്ള 2 സ്ലോട്ടുകളും കപ്പാസിറ്ററിൻ്റെ സ്റ്റാർട്ടിങ്ങും റണ്ണിങ്ങുമായിട്ട് കൊടുക്കണം. ഇതിനകത്ത് പൊളാരിറ്റി ഒന്നുമില്ല, നിങ്ങൾ കൊടുക്കുന്നത് എങ്ങനെ കൊടുത്താലും കറക്റ്റ് തന്നെയായിരിക്കും. റിലേയുടെ കാര്യം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടാണ് റിലേയുടെ കാര്യം ആദ്യം പറഞ്ഞത്. പക്ഷെ അതിന് മുമ്പ് തന്നെ നിങ്ങൾ ഫേസ് ലൈൻ എടുത്ത് ഓവർലോഡിലേക്ക് കൊടുത്ത് നേരത്തെ തന്നെ നമ്മുടെ കംപ്രസറിലേക്കുള്ള കണക്ഷൻ്റെ ഏറ്റവും മുകളിലെ പോർട്ടിൽ കണക്ട് ചെയ്ത് വെച്ചേക്കണം. ശേഷം വേണം നമ്മുടെ റിലേ കണക്ട് ചെയ്യാനായിട്ട്. ഈ 2 കണക്ഷനും ശരിയായി ചെയ്ത ശേഷം നല്ല രീതിയിൽ തന്നെ ടൈറ്റാക്കി വെക്കണം. ലൂസ് കണക്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഓവർലോഡ് റിലേയും അടിച്ചു പോകാനുള്ള സാധ്യതകളുണ്ട്. ഗൈസ്, ദേ നമ്മളിത് കുത്തി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ മാറിക്കഴിഞ്ഞിട്ട് അടിച്ചു പോയി ഗൈസ്, അടിച്ചു പോയെന്നാണ് തോന്നുന്നത്.
ഗൈസ് നമ്മുടെ ആദ്യത്തെ അറ്റംപ്റ്റ് ഫെയിലായിരുന്നു. പക്ഷേ നമ്മൾ രണ്ടാമതൊരു മോഡ്യൂൾ മേടിച്ച് കണക്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഇതാ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യം കണക്ട് ചെയ്തപ്പോഴത്തേക്ക് ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ലൈറ്റും വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടോ, സംഗതി തണുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാട്ടി തരാം. വരുന്നത് കാണാൻ പറ്റുന്ന ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാനും ഇത് ആദ്യമായിട്ടാണ് ചെയ്തു നോക്കുന്നത്. ഞാൻ ഇങ്ങനെ ഇതിനു മുമ്പ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്ത് നോക്കിയത്. ഒരെണ്ണം കത്തിപ്പോയി, പക്ഷേ കുഴപ്പമില്ല. രണ്ടാമത്തെ പ്രാവശ്യം അത് എടുത്തിട്ടപ്പോഴത്തേക്ക് ശരിയായി. അപ്പോൾ ഇതുപോലുള്ള കണ്ടൻസ് ഒക്കെ ഇനിയും നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ചോദ്യങ്ങളുണ്ടാവും, സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക, റിപ്ലൈ തരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും എല്ലാവർക്കും